നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 8/10/2023 ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളിലാരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒരു ഡയറിയിലേക്ക് ആയിട്ട് പറയുകയാണെങ്കിൽ ഡെയിലി ബ്രോയിലർ ഫാം റേറ്റ്, അതേപോലെ തന്നെ ഡെയിലി ബ്രോയിലർ ചിക്സ് റേറ്റ്, അതോടൊപ്പം തന്നെ ബ്രോയിലർ ഫാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്ന ചാനലാണ് പി കെ ഫാംസ് എന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ. അതേപോലെ തന്നെ ബ്രോയിലർ ഫാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, പി കെ ഫാംസ് വോയിസ് ഓഫ് ഫാമേഴ്സ് എന്നാണ് ആ ഒരു ഗ്രൂപ്പിൻ്റെ പേര്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളിൽ ആരെങ്കിലും ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത, ബ്രോയിലർ ഫാമുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയും തൊട്ട് താഴെ ആദ്യത്തെ ഒരു കമൻ്റായിട്ട് ഉൾപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊക്കെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, എനിക്ക് ഇന്നത്തെ ഫാം റേറ്റ് ഒക്കെ എങ്ങനെ വന്നേക്കെന്ന് നോക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഒരുപാട് ഫാമേഴ്സ് ചോദിക്കുന്ന ഒരു കാര്യം, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ റേറ്റ് ഇപ്പോൾ കോഴി ഫാമിൽ നിന്ന് പിടിക്കുന്ന റേറ്റ് ഒരു 110-116 ആ റേഞ്ചിലാണല്ലോ. അപ്പോൾ ഇനി റേറ്റ് പെട്ടെന്ന് മുകളിലോട്ട് പോകാൻ ചാൻസ് ഉണ്ടോ? കോഴി നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചത് കൊണ്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അത്തരം ഫാമേഴ്സിനോട് പറയാനുള്ളത്, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സാധാരണ രീതിയിൽ ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളിൽ പൊതുവേ സെയിൽ കുറഞ്ഞൊരു മാസം തന്നെയാണ്. അപ്പോൾ എന്നിട്ടും ഇപ്പോൾ 100-ൻ്റെ മുകളിൽ റേറ്റ് നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പിടിക്കുന്ന കോഴികൾ 50-55 രൂപക്കും ചിക്സ് മേടിച്ചിട്ട് ആ ഒരു സമയത്ത് പ്ലേസ്മെൻറ്റ് ചെയ്ത കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ പിടിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ റേറ്റ് ഇങ്ങനെ ആ ഒരു 100-ൻ്റെ മേലെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്നൊരു 130-120 എത്താനുള്ള സാഹചര്യം വളരെ ചാൻസ് വളരെ കുറവാണ്. കാരണം വെച്ചാൽ അതിനുമാത്രം സെയിൽ എവിടെയും തന്നെ ഇല്ല. ഹോട്ടലുകളിലായാലും അതേപോലെ തന്നെ ചിക്കൻ കടകളിലായാലും എല്ലാ സ്ഥലത്തും സെയിൽ വളരെ കുറവാണ്. പകുതി മാത്രമേ സെയിൽ നടക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും തന്നെ 200-300 വെയിറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വെയിറ്റ് കുറച്ചും കൂടെ റേറ്റ് ആയിട്ട് കൊടുക്കാം എന്ന് കരുതിയിട്ട് ഹോൾഡ് ചെയ്ത് വെക്കരുത്. അങ്ങനെ വെച്ച് എന്താ സംഭവിച്ചാൽ, ഇപ്പോൾ എങ്ങാനും ഒരു 5-6 രൂപ കൂടിയിട്ടുണ്ടെങ്കിൽ വലിയ വലിയ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഒക്കെ കോഴികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ആ കോഴി പിടിച്ചിട്ട് ചെറുകിട ഫാമേഴ്സിൻ്റെ കോഴി എന്തായാലും വണ്ടിക്കാർ പിടിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും തന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഹോൾഡ് ചെയ്യുന്നത് ശരിയല്ല. എന്തായാലും ഇപ്പോൾ പിടിക്കുന്ന എന്തായാലും നഷ്ടത്തിന് എന്തായാലും പോകാത്തത് കൊണ്ട് വെയിറ്റായ കോഴികൾ നമ്മൾ അതിൻ്റെ ഒരു ക്രമം അനുസരിച്ച് കൊടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഒരിക്കലും തന്നെ ഹോൾഡ് ചെയ്യുന്നത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നല്ലതല്ല. അത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ടാണ് ആ ഒരു കാര്യം എന്ന് പറഞ്ഞത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇനിയിപ്പോൾ ഇന്നത്തെ ഫാം റേറ്റൊക്കെ എങ്ങനെ വന്നേക്കുന്നത് നോക്കാം. മണ്ണാർക്കാട് റേറ്റ്, അതേപോലെ തന്നെ വയനാട് റേറ്റ്, കർഷകർക്ക് കിട്ടുന്ന ഒരു കൺഫേം റേറ്റൊക്കെ എങ്ങനെ വന്നേക്കുന്നത് നോക്കിയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ മണ്ണാർക്കാട് റേറ്റ് വന്നേക്കുന്നത് ഇന്നലത്തെ അതേ റേറ്റ് തന്നെയാണ്. ഇപ്പോൾ മണ്ണാർക്കാട് റേറ്റ് വന്നേക്കുന്നത് 112 രൂപയാണ് മണ്ണാർക്കാട് ഫിക്സ് റേറ്റ് കാണിക്കുന്നത്. അതേപോലെ തന്നെ വയനാട് റേറ്റ് നോക്കുകയാണെങ്കിൽ വയനാട് റേറ്റ് 115 രൂപയാണ് ഓപ്പൺ റേറ്റ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ കോമൺ ആയിട്ട് എടുക്കുന്ന ഒരു കൺഫേം റേറ്റ് നോക്കുകയാണെങ്കിൽ 108+ എന്ന രീതിയിലാണ് കൺഫേം റേറ്റ് നടക്കുന്നത്. 108-109 എന്ന രീതിയിലാണ് പൊതുവേ നടക്കുന്നൊരു മാർക്കറ്റ്. അതേപോലെ തന്നെ ബ്രോസ്റ്റിന് പിടിക്കുന്ന കോഴികൾക്ക് അതിൻ്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ മണ്ണാർക്കാട് 112 ആകുമ്പോൾ അത് +5 എന്ന നിലയിൽ 117 രൂപയിൽ കുറയാത്ത രീതിയിൽ തന്നെയാണ് ബ്രോസ്റ്റിന് പിടിക്കുന്ന കോഴികളുടെ റേറ്റ് നടക്കുന്നത്. അത് മാക്സിമം ആ റേറ്റ് വെച്ച് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ചിക്സ് റേറ്റ് അപ്ഡേഷൻ ഇല്ല. അപ്പോൾ സുഹൃത്തുക്കൾ, ഇതാണ് ഇന്നത്തെ ഒരു ഫാം റേറ്റ് ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എന്നും പറയുന്ന ഒരു കാര്യമാണ് വീഡിയോ ലൈക്ക് ചെയ്യേണ്ട കാര്യം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തൊട്ട് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ കൊടുത്തേക്കുന്ന, അതായത് ആ ഒരു കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കുന്ന ലിങ്കിലൂടെ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ, താങ്ക് യു വെരി മച്ച്.